കാക്കമ്മയുടെ ബ്യൂട്ടീഷ്യൻ. ഒരിടത്തൊരിടത്തൊരു കാട്ടിലെ മരക്കൊമ്പിൽ 2 കുഞ്ഞു കൂടുകൾ ഉണ്ടായിരുന്നു. ഒന്നിൽ സുന്ദരിയായ മഞ്ഞക്കിളിയും രണ്ടാമത്തതിൽ കാക്കമ്മയുമാണ് താമസിച്ചിരുന്നത്. കാക്കമ്മയും മഞ്ഞക്കിളിയും സുഹൃത്തുക്കളായിരുന്നെങ്കിലും കാക്കമ്മയ്ക്ക് മഞ്ഞക്കിളിയുടെ സൗന്ദര്യത്തിൽ വളരെ അസൂയയുണ്ടായിരുന്നു. ഒരു ദിവസം കാക്കമ്മ പുഴക്കരയിലെ കൊമ്പിലിരുന്ന് പുഴയിൽ തന്റെ രൂപത്തെ നോക്കി പറഞ്ഞു, ഷോ, എന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. ആ മഞ്ഞക്കിളിയെ കാണാൻ എന്താ ഭംഗി. എങ്ങനെയും എനിക്ക് എന്റെ സൗന്ദര്യം കൂട്ടണം. അപ്പോഴാണ് കാക്കമ്മ പുഴയ്ക്ക് അക്കരെയുള്ള ബ്യൂട്ടീഷ്യൻ മൂങ്ങപ്പെണ്ണിന്റെ കാര്യം ഓർത്തത്. കാക്കമ്മ ഒട്ടും താമസിക്കാതെ തന്നെ മൂങ്ങപ്പെണ്ണിനെ കാണാൻ പുറപ്പെട്ടു. മൂങ്ങപ്പെണ്ണിനു വേണ്ടി കുറച്ച് പഴങ്ങളും കരുതിയാണ് കാക്കമ്മ പോയത്. കാക്കമ്മ മൂങ്ങപ്പെണ്ണിന്റെ കൂട്ടിലെത്തി. എന്തുണ്ട് കാക്കമ്മേ, കുറെ നാളായല്ലോ കണ്ടിട്ട്. ഓ, എന്തു പറയാനാ മൂങ്ങപ്പെണ്ണെ, ഞാൻ ആകെ വിഷമത്തിലാണ്. നീ എന്നെ ഒന്ന് നോക്കിക്കേ. എന്നെ കാണാൻ ഒരു ചന്തവുമില്ല. ആ മഞ്ഞക്കിളിയെ കാണണം. എന്താ രസം. നോക്കി നിന്ന് പോകും. എനിക്കും എന്റെ നിറമെല്ലാം മാറ്റി സുന്ദരിയാവണം. മൂങ്ങപ്പെണ്ണ് ഒന്ന് ചിന്തിച്ചു. കാക്കമ്മ കൊണ്ടുവന്നിട്ടുള്ള പഴങ്ങൾ കണ്ട് മൂങ്ങപ്പെണ്ണ് പറഞ്ഞു, ഇതൊക്കെ എനിക്ക് നിസ്സാരമല്ലേ. നീ ഇങ്ങി വാ, ഞാൻ നിന്നെ സുന്ദരിയാക്കാം. കാക്കമ്മയ്ക്ക് സന്തോഷമായി. കാക്കമ്മയും മൂങ്ങപ്പെണ്ണും കൂടിനുള്ളിലേക്ക് കയറി. കുറച്ചു സമയത്തിന് ശേഷം കൂടിന് പുറത്തെത്തിയ കാക്കമ്മ തന്റെ രൂപം കണ്ണാടിയിൽ കണ്ടപ്പോൾ വിശ്വസിക്കാനായില്ല. താൻ ആകെ മാറിപ്പോയിരിക്കുന്നു. കൊള്ളാം മൂങ്ങപ്പെണ്ണെ, എന്നെ കാണാൻ ഇപ്പോൾ മഞ്ഞക്കിളിയേക്കാൾ സൗന്ദര്യമുണ്ട്. കാക്കമ്മ, ഞാൻ നിനക്ക് ചെയ്തു തന്ന മേക്കപ്പിൽ വെള്ളം വീഴാൻ പാടില്ല. വെള്ളം വീണാൽ നീ വീണ്ടും പഴയതുപോലെയാകും. അത് ഞാൻ ഏറ്റു മൂങ്ങപ്പെണ്ണെ. ഇതും പറഞ്ഞ് കാക്കമ്മ പറന്നു. ഒത്തിരി സന്തോഷത്തോടെ പറന്നു പറന്നു നടന്നു. ആദ്യം തന്നെ കാക്കമ്മ മഞ്ഞക്കിളിയെ കാണാനാണ് പോയത്. കാക്കമ്മയുടെ രൂപമാറ്റം കണ്ട മഞ്ഞക്കിളി ആശ്ചര്യപ്പെട്ടു. കണ്ടോ മഞ്ഞക്കിളി, നിന്നേക്കാൾ സൗന്ദര്യം ഇപ്പോൾ എനിക്കാണ്. ഇത് കേട്ട മഞ്ഞക്കിളി ഒന്നും മിണ്ടാതെ നിന്നു. കാക്കമ്മ സന്തോഷത്തോടെ കാടാകെ പറന്നു പറന്നു നടന്നു. നദിക്കരയിലുള്ള മരക്കൊമ്പിലിരുന്ന് തന്റെ സൗന്ദര്യം നോക്കി സ്വയം പറയും, കാക്കമ്മേ, നീ എന്ത് സുന്ദരിയാണ്. ഇനി ഈ കാട്ടിൽ മറ്റാർക്കും നിന്റെ അത്രയും സൗന്ദര്യമില്ല. തന്റെ സൗന്ദര്യത്തിൽ മതിമറന്നിരുന്ന കാക്കമ്മ സമയം പോയതറിഞ്ഞതേയില്ല. പെട്ടെന്നാണ് ആകാശം കറുക്കുവാൻ തുടങ്ങിയത്. മഴമേഘങ്ങൾ മൂടി ഇടിവെട്ടുവാൻ തുടങ്ങി. കാക്കമ്മ രാവിലെ മുതൽ തന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് പറന്നു നടന്നതിനാൽ ഒന്നും കഴിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. വിശന്നു വലഞ്ഞ കാക്കമ്മ മൂങ്ങപ്പെണ്ണ് പറഞ്ഞ കാര്യം മനസ്സിലോർത്തു. കാക്കമ്മ, ഞാൻ നിനക്ക് ചെയ്തു തന്ന മേക്കപ്പിൽ വെള്ളം വീഴാൻ പാടില്ല. കാക്കമ്മ മനസ്സില്ലാ മനസ്സോടെ വിശന്നു തന്റെ കൂട്ടിൽ പറന്നു കയറി. ശക്തമായി മഴ പെയ്യുവാൻ തുടങ്ങി. കാക്കമ്മയ്ക്ക് വിശന്നിട്ടാണേൽ ഇരിക്കുവാനും വയ്യ. കാക്കമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ ചെയ്ത തെറ്റോർത്ത് കാക്കമ്മ കരഞ്ഞു. എന്തു പറ്റി കാക്കമ്മേ, നീ എന്തിനാണ് കരയുന്നത്? കാക്കമ്മ സൗന്ദര്യത്തിന് വേണ്ടി താൻ ചെയ്ത കാര്യങ്ങളും മൂങ്ങപ്പെണ്ണ് പറഞ്ഞ കാര്യങ്ങളും മഞ്ഞക്കിളിയോട് പറഞ്ഞു. എന്തിനാണ് കാക്കമ്മേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എല്ലാവർക്കും ജന്മനാ അവരവരുടേതായ സൗന്ദര്യമുണ്ട്. അത് കൂട്ടാൻ ശ്രമിച്ചാൽ അത് അവരവർക്ക് തന്നെ വിനയായി മാറും. ഇത് കേട്ടതും കാക്കമ്മ പുറത്തേക്കിറങ്ങി. തന്റെ ശരീരത്തിലെ നിറങ്ങൾ മുഴുവനും പോകുന്നതുവരെ മഴയത്തു നിന്നു.
എന്നിട്ട് തനിക്ക് വേണ്ട ഭക്ഷണം തേടി പറന്നുപോയി.